ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ പറഞ്ഞാൽ കുറേ ആളുകൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചൊരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡൊമിനാർ അതുപോലെ തന്നെ ഈ CC കൂടിയ വാഹനങ്ങൾ ഒരു ബിഗിനർ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ആ വണ്ടി പരിപാലിക്കേണ്ടത് എന്നുള്ള വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നിരുന്നാലും ടോട്ടലായിട്ടുള്ളൊരു വീഡിയോ ആണ് പല ആളുകളും ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വണ്ടിയുടെ ബ്രേക്കിംഗ് പീരീഡ് നന്നായിട്ട് ശ്രദ്ധിച്ച് കൊണ്ടെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു 3000 വരെയാണ് ഇതിൻ്റെ ബ്രേക്കിംഗ് പീരീഡ് വരുന്നത്. ആ ഒരു പീരീഡ് നന്നായിട്ട് വണ്ടി ശ്രദ്ധിച്ച് ഓടിക്കുക. RPM ലിമിറ്റൊക്കെ പാലിച്ചുകൊണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് കുറേ കാലം കൊണ്ടെടുക്കാൻ പറ്റും. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു 1000 കിലോമീറ്റർ വരെ ഒരു 4000 RPM വെച്ച് ഓടിക്കുക. 4000 RPM കയറാതെ ഓടിക്കുക. പിന്നെ ഒരു 2000 വരെ, 1000 മുതൽ 2000 വരെ, ഒരു 5000 വരെയും, പിന്നെ ഒരു 3000 വരെ ഒരു 6000 RPM ലിമിറ്റ് വെച്ച് ഓടിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വണ്ടി കുറേ കാലം നമുക്ക് ഓടിക്കാൻ പറ്റും. എൻജിൻ പരമായിട്ട് ഒരു പ്രശ്നങ്ങളും വരില്ല. പിന്നെ ആ ഒരു പീരിയഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ സഡൻ ആക്സിലറേഷൻ ഒഴിവാക്കുക. സഡൻ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊരു ആക്സിലേറ്റർ കൊടുക്കുമല്ലോ. ഉദാഹരണത്തിന് നമ്മൾ വലിപ്പിക്കുക എന്ന് പറയുമല്ലോ. ഉദാഹരണത്തിന് ഇത് കണ്ടോ, അപ്പോൾ അങ്ങനെ കൊടുക്കാതിരിക്കുക. ലിമിറ്റ് നോക്കുക. ആ ലിമിറ്റ് തന്നെ അങ്ങനെ വലിപ്പിച്ച് കൊടുക്കാതെ ഓടിച്ചു പോവുക. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്നുള്ള ആക്സിലേഷൻ എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് അങ്ങനെ കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്താൽ അത് ഏത് വണ്ടിക്കാണെങ്കിലും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. നമ്മളെ ഈ പീരീഡ് മാത്രമല്ല, ചില ആളുകളൊക്കെ അങ്ങനെ ഓടിക്കണതാണ്. അപ്പോൾ അത് നോക്കുക. ഈ ഒരു കാര്യമാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പീരിയഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും വണ്ടി ഓടിക്കേണ്ട രീതിയാണ്. നമ്മളിപ്പോൾ ഒരു 150 cc വരുന്ന ഒരാളാണെങ്കിലും, ഇപ്പോൾ 400 ആണെങ്കിലും 250 ആണെങ്കിലും 300 ആണെങ്കിലും വണ്ടികളൊക്കെ ഓടിക്കുകയാണെങ്കിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു 150 cc ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വലിപ്പിച്ച് പെട്ടെന്നൊരു ഗീറിട്ട് പോവാം, ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ അതുപോലല്ല ഇങ്ങനത്തെ വണ്ടി പറഞ്ഞാൽ കറക്റ്റായിട്ട് വലിപ്പിച്ച് ഗിയർ മാറ്റണം. ഈ ബ്രേക്കിംഗ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അതെങ്ങനെ ഓടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ചോദിക്കലുണ്ട് അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ പീരീഡ് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി എത്ര വലിപ്പിച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ വണ്ടി ഫസ്റ്റ് ഗിയറിലാണുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ എടുത്തു, കണ്ടോ, ആ ഒരു ഇവിടെ നമ്മളെ റോഡിന് അത്ര സ്ഥലമില്ലാത്തതുകൊണ്ടാണത്. കണ്ടോ, ക്വിക്കായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുക. നല്ല സ്മൂത്തായിട്ട് കിട്ടുന്ന ചെയ്യും. പിന്നെ നമ്മൾ റവ് മാച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, അതുപോലെ ചെയ്യുക. ഇപ്പോൾ കണ്ടോ, പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വണ്ടിയിൽ 2.5 ലിറ്റർ പെട്രോള് നിർത്തണം. അതിൽ എപ്പോഴും കീപ്പ് ചെയ്യണം. ഇപ്പോൾ കണ്ടോ, ലോക്ക് വെയിലാണ്. ലോക്ക് വെയിലാകുമ്പോൾ നമുക്കുള്ളൊരു വാണിങ്ങാണ്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ബ്രേക്ക് വെയിലാവും. അതാവുമ്പോൾ നമ്മൾ എന്തായാലും അങ്ങനെ ആവാൻ അയക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഉടൻ പെട്രോൾ അടിക്കുക. അപ്പോൾ അപ്പോൾ ആ 2 ലിറ്റർ നിർത്തിയിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം ചോദിക്കും, വണ്ടി ഓടും ചോദിക്കും. ചിലപ്പോൾ വണ്ടി ഓടും, പക്ഷേ അതല്ല പ്രശ്നം. അത് ഫ്യൂവൽ ഇഞ്ചക്ടറിന് കംപ്ലൈൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഫ്യൂവൽ പമ്പൊക്കെ കംപ്ലൈൻറ്റ് വരും. നമുക്ക് ഏകദേശം ഒരു 5000-6000 രൂപ വരുന്ന ചിലവ് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ വണ്ടിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി രാവിലെ എടുക്കുമ്പോഴത്തെ കാര്യമാണ്. രാവിലെ എന്നല്ല, ഒരു 5-6 മണിക്കൂറിന് ശേഷം വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മിനിറ്റെങ്കിലും നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിലിടുക. ആക്സിലറേഷൻ കൊടുക്കാതെ ഈ സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ഇടുക. അങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എണീറ്റ് ഉടനെ തന്നെ നമുക്ക് ഓടാൻ കഴിയുമോ? ഇല്ല. ഒന്ന് വാമായതിന് ശേഷം നമുക്കൊന്ന് കറക്റ്റ് എന്ത് കാര്യം ചെയ്യാൻ കഴിയുള്ളൂ.
അതുപോലെ തന്നെയാണ് ആ കാര്യവും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 1 മിനിറ്റ് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. അങ്ങനെ ആയെങ്കിൽ എൻജിൻ ഓയിലൊക്കെ എൻജിൻ്റെ എല്ലാ ഭാഗത്തും പരക്കുള്ളൂ. അല്ലെങ്കിൽ എൻജിന് പെട്ടെന്ന് തേയ്മാനം വരും. എൻജിൻ ഓയിലില്ലാതെ എൻജിൻ ഓയിൽ എല്ലാ ഭാഗത്തും ആയിക്കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ ഓയിൽ അതിലുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഉപയോഗം കിട്ടുള്ളൂ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് എൻജിൻ പണിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ചെയിന് സ്ലാക്ക് കറക്റ്റാണോ നോക്കുക. ചെയിൻ സ്ലാക്ക് എങ്ങനെ കറക്റ്റ് ഉണ്ടൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ. അതൊക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ചെയിന് കൃത്യമായിട്ട് ലൂബ് ചെയ്യുക. ഈ ലൂബ് ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യുക. ചെയിൻ ലൂബ് ചെയ്യേണ്ട വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അത് നമ്മൾ തന്നെ ചെയ്യണം ഏറ്റവും നല്ലത്, പുറത്ത് കൊടുക്കുന്നില്ലേറെ നല്ലത്. പിന്നെ ചെയ്യേണ്ടത് നല്ല കവറ് വണ്ടിക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ പാർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ, പാർക്ക് ചെയ്യാറ് നമ്മൾ വീട്ടിൽ പാർക്ക് ചെയ്യുന്ന സമയത്ത് പൂച്ചകൾ അതുപോലെ തന്നെ പക്ഷികളൊക്കെ വന്നിട്ട് നമ്മുടെ വണ്ടി കൊത്തി കേടുവരുത്താനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുക. വാഷിംഗ് ഒന്നും തന്നെ നമ്മൾ ചെയ്യുക. അതിന് പ്രഷർ വാഷ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സാധാ പൈപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് വാഷ് ചെയ്യുക. ഈ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ പുതുതായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മഴക്കാലത്തൊക്കെ വണ്ടി റൈഡ് കഴിഞ്ഞ് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ബക്കറ്റ് വെള്ളം പാർന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ അത് പറ്റി പിടിച്ചു കഴിഞ്ഞാൽ ചളി പെട്ടെന്ന് പോകുന്നില്ല. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് സർവീസ് കോസ്റ്റ് കാര്യങ്ങൾ എങ്ങനെയൊക്കെ വരുന്നത്, ഈ സർവീസ് നമ്മൾ പിന്നെ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്യണോ അതോ ഫ്രീ സർവീസ് മാത്രം ചെയ്താൽ മതിയോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അത് 750 to 1000 ഫസ്റ്റ് സർവീസ് വരുന്നത്. സെക്കൻഡ് സർവീസ് വരുന്നത് 4500 5000 ആണ്. ഫ്രീ സർവീസിന് നമുക്ക് റേറ്റ് വരുന്നത് ഒരു 1700-നുള്ളിലായിട്ടാണ് വരുന്നത്. ഒരു 1400 1500 1600 ഒരു 700-നുള്ളിലായിട്ടാണ് നമുക്ക് സർവീസ് കോസ്റ്റ് വരുന്നത്. പിന്നെ ഓരോ 5000-നും നമ്മൾ സർവീസ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ വാറണ്ടി പീരീഡ് പറഞ്ഞാൽ 75000 കിലോമീറ്റർ ആണ് വരുന്നത്. 75000 കിലോമീറ്റർ വരെ ഷോറൂമിൽ നിന്ന് നമ്മൾ സർവീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ വാറണ്ടി കിട്ടുള്ളൂ. പുറത്ത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സർവീസിന് കൊടുക്കുന്ന ഒരു സമയത്താണ്. അപ്പോൾ നമ്മുടെ വണ്ടി പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വണ്ടിയായിരിക്കും. ഒരു സ്ക്രാച്ച് പോലും വരാതെ കൊണ്ടു നടക്കുന്ന വണ്ടിയായിരിക്കും. പക്ഷേ സർവീസിൽ ചിലപ്പോൾ ആളുകൾ അത്രത്തോളം നോക്കിക്കൊള്ളണമെന്നില്ല. പല ആളുകളായിരിക്കും വണ്ടി എടുക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മുടെ വണ്ടി ശ്രദ്ധിക്കണ അതുപോലെ നമുക്ക് വേറൊരാൾ വണ്ടി ചിലപ്പോൾ ശ്രദ്ധിച്ചോളണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സർവീസിന് കൊണ്ടുപോകുന്ന അന്നത്തെ ദിവസം കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ക്ലിയർ ആയതിനു ശേഷം നല്ലൊരു വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ എല്ലാവരും ആളുകളുടെ കയ്യിലും നല്ല ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു വീഡിയോ എടുത്ത് വെച്ചതിന് ശേഷം മൊത്തം എല്ലാ ഭാഗവും കിട്ടുന്ന രീതിയിൽ നല്ലൊരു വീഡിയോ എടുത്ത് വെക്കുക. അത് നന്നായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോറൂമിൽ കൊടുത്ത് നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുന്ന സമയത്ത് നമ്മൾ മൊത്തം ഒന്ന് നോക്കുക. എവിടെയെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ, വണ്ടിയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുന്ന സമയത്തൊക്കെ സ്ക്രാച്ച് വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. അതൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അവരോട് അപ്പോൾ തന്നെ പറഞ്ഞിക്കാണ്ട് അതെന്താ വെച്ചാൽ ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളടുത്ത് അതിലൊരു തെളിവുണ്ടെങ്കിലേ നമുക്ക് അങ്ങനെ അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ വണ്ടിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ടയർ പ്രഷർ കറക്റ്റാണോ നോക്കുക. പിന്നെ വണ്ടിയിൽ എയർ നിറക്കുന്നത് നൈട്രജൻ അടിക്കണതും നല്ലത്. അതാകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ നീണ്ടു നിൽക്കും ചെയ്യും. പിന്നെ നമ്മളിതിൽ എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ ലൈറ്റ്സോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വയർ കട്ട് ചെയ്ത് ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രോണിക് വാറണ്ടി കിട്ടൂല. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ മുന്നിലെത്തി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾക്ക് വല്ല ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.